ഗ്രേസ് ആൻഡ് ഇൻഫോ സിസ്റ്റത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതെന്ന് പറയുന്നത് ഒരു പവർഫുൾ ആംപ്ലിഫയർ ചെയ്ത് പകുതിയാക്കിയിട്ട് ഒരു കസ്റ്റമർക്ക് കൊടുത്തതാണ്. അത് കംപ്ലീറ്റ് ചെയ്തില്ല, അസംബിൾ ചെയ്ത ടെക്നീഷ്യൻ. അപ്പോൾ നമ്മുടെ കയ്യിൽ അത് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഓക്കെ, ഇത് അടുത്ത സെക്കൻഡ് പാർട്ട്, തേർഡ് പാർട്ടൊക്കെ ഉണ്ടാവും. ഇത് ഫസ്റ്റ് പാർട്ട്, അതിനെക്കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ഡ്യുവൽ ചാനൽ സബും 5 ചാനൽ നമ്മുടെ ലെഫ്റ്റ് റൈറ്റ്, പിന്നെ റിയർ ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ, അങ്ങനെ 5 ചാനൽ. അതായത് 5.2 കോൺഫിഗറേഷനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി 5 ചാനലിൻ്റെ ഒരു ബോർഡ് 1, 2, 3 രണ്ടെണ്ണം അടിവശത്തായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ സബിൻ്റെ ഒരു ചാനൽ, അടുത്ത ചാനൽ, അങ്ങനെ 2 ചാനൽ. അപ്പോൾ ഓൾറെഡി ഇത് ചെയ്ത് വന്നപ്പോഴേക്ക് നമ്മുടെ മറ്റേ ടെക്നീഷ്യൻ 2 ട്രാൻസ്ഫോമറൊക്കെയാണ് ഇതിന് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഒരു 20 ആംപിയറിൻ്റെ 30-030യും ഒരു 10 ആംപിയറിൻ്റെ 30-030, അങ്ങനെ 2 ട്രാൻസ്ഫോമറൊക്കെയാണ് ഇതിനകത്ത്. അങ്ങനെ തന്നെ ഈ ക്യാബിനറ്റിനകത്ത് ഇത് ഉൾക്കൊള്ളാതെ ആയി. അങ്ങനെ ഇതിപ്പം പുറത്തായിരിക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ ട്രാൻസ്ഫോമറിനെ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കണം. പിന്നെയുള്ളത് അതിൻ്റെ ഈ ട്രാൻസ്ഫോമറിൻ്റെ പവർ സപ്ലൈ. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പവർ കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ഇതെല്ലാം കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിക്കണം, ഏതൊക്കെ വേണ്ടെന്ന് വയ്ക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അത് കാൽക്കുലേഷൻ, മറ്റ് കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ, അത് എന്തൊക്കെയാണ് ഞാനിതിൽ മാറ്റാൻ പോകുന്നത്, എന്തൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പോകുന്നതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇതിൻ്റെ ഫ്രണ്ട് പാനൽ അക്രിലിക് ഷീറ്റിൽ എല്ലാം ഫ്രണ്ട് പാനലൊക്കെ ചെയ്തെടുത്തിരിക്കുകയാണ്. ചെയ്തിരിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ചെയ്തു വന്നപ്പോഴേക്ക് അത് കംപ്ലീറ്റ് ചെയ്തില്ല. ട്രാൻസ്ഫോമർ ഇപ്പം കൊടുത്തിരിക്കുന്ന ലെവലെന്ന് പറയുന്നത് ഈ മെയിൻ സബ് വൂഫറിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ ലൈന് വെളിയിൽ കൊടുത്തിട്ട് അത് വയർ വഴിയൊക്കെ കണക്ട് ചെയ്ത് ഒക്കെ ഉള്ള സെറ്റപ്പായിരുന്നു. അപ്പോൾ അതൊന്നും അത്ര പോസിബിൾ അല്ല. അപ്പോൾ ഇതിനകത്ത് തന്നെ അത് ഉൾക്കൊള്ളിക്കണം. ഒന്നുകിൽ ഈ ട്രാൻസ്ഫോമർ അവോയ്ഡ് ചെയ്തിട്ട് ഇതിൽ തന്നെ 20 ആംപിയർ ഉണ്ടല്ലോ, അപ്പോൾ ഇത് തന്നെ ഉൾപ്പെടുത്താനായിരിക്കും മാക്സിമം ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അടുത്തുള്ള വീഡിയോകളിൽ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുന്നതാണ്, ചെയ്യുന്നതുമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ മാത്രം ഞാൻ ജസ്റ്റ് തന്നതാണ്. ഇതിനകത്ത് റിമോട്ട് കിറ്റ് മറ്റു കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് അഴിച്ച് പണിഞ്ഞ് നമ്മുടേതായ രീതിയിലേക്കൊന്ന് മാറ്റണം. ഓക്കെ, താങ്ക് യു.